വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അക്കാലത്തെ ലോകമൊക്കെയും പേർ വഴി ചാർത്തണമെന്ന് ഔഗസ്ത്യോസ് കസ്സരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. ക്വിറേനിയോസ് സുറിയനാട് വാഴുമ്പോൾ ഈ 1-ാമത്തെ ചാർത്തലുണ്ടായി. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താൻ പട്ടണത്തിലേക്ക് യാത്രയായി. അങ്ങനെ യോസേഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ച ഇരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രയത്തെ പട്ടണം വിട്ട് യഹൂദിയയിൽ ബേത്ലഹേം എന്ന ദാവീദ് പട്ടണത്തിലേക്കും പോയി. ബാറയ്ക്കുമോർ. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏവർക്കും സ്നേഹവന്ദനം. ക്രിസ്മസിനെ കുറിച്ചുള്ള വിവിധങ്ങളായ ചിന്തകൾ കൂടി ഈ ദിവസങ്ങൾ നമ്മൾ കടന്നു പോവുകയാണ്. മനുഷ്യന് ജീവിക്കാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മതിയെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവം പരിമിതികളിലേക്ക് ചുരുങ്ങിയ ഇടമാണ് ബേത്ലഹേം. മതി എന്നതിൻ്റെ ഒരു രേഖ സ്വയം വരച്ചിടാൻ കഴിയണം. സുൽത്താൻ യാചകനേക്കാൾ ദരിദ്രനായി പോയത് എപ്പോഴെന്ന് നാം കേട്ടിട്ടുണ്ടല്ലോ. സുൽത്താനെ കാണാൻ ദേവാലയത്തിൽ പോയൊരു പിച്ചക്കാരൻ സുൽത്താൻ വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് കേട്ട് പുറത്തു കടന്ന് കാവൽക്കാരനോട് പറഞ്ഞു. ഒരു സുൽത്താനാണെന്ന് കരുതിയാണ് ചെന്നത്. എന്നാൽ പ്രാർത്ഥന കേട്ടപ്പോൾ മനസ്സിലായി എന്നേക്കാൾ വലിയ പിച്ചക്കാരനാണെന്ന്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദൈവസ്നേഹത്തിൻ്റെ കവിഞ്ഞൊഴുകലുകളാണ്, പങ്കുവയ്ക്കുന്നതിൻ്റെ പൂർണ്ണതയാണ്. എതിരാളിയോട് ക്ഷമിക്കുവാനും ശത്രുവിനോട് മാപ്പ് കൊടുക്കുവാനും പഠിപ്പിച്ച ദൈവപുത്രൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മയാണ്. കുറെ കൂടി പച്ച മനുഷ്യനായി തീരുക എന്നതാണ് ഓരോ ക്രിസ്മസിനും നൽകുന്ന സന്ദേശം. സഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെ ഒപ്പം സമഭാവനയുടെയും സന്ദേശം ഉണർത്തുന്ന പുണ്യദിനം കൂടിയാണ് ക്രിസ്മസ്. മഞ്ഞു പെയ്യുന്ന രാത്രിയിൽ നക്ഷത്രങ്ങളും മാലാഖമാരും പാടുന്നത് എന്താണ്? സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നല്ലേ? അതെ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിത്തുകൾ പാകി നമുക്കും ഭൂമിയെ സ്വർഗമാക്കാം. മഞ്ഞു പെയ്യുന്ന രാവും മാനത്ത് തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കും ഉണ്ണി യേശുവിനെ സ്വാഗതം ചെയ്യുന്ന പുലരികൾക്കുമൊപ്പം ഏവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ജീവിതത്തിൻ വീതിയിൽ ഞാൻ വീണുപോയാലും സ്നേഹിതനാമേശു എൻ്റെ കൂടെയുണ്ടല്ലോ. ജീവിതത്തിൻ വീതിയിൽ ഞാൻ വീണുപോയാലും സ്നേഹിതനാമേശു എൻ്റെ കൂടെയുണ്ടല്ലോ. ഇരുൾ നിറയും യാത്രയിൽ ദിശ മറന്നാലും വെളിച്ചമേകി യേശു എന്നെ വഴി നടത്തിയിടും. ഇരുൾ നിറയും യാത്രയിൽ ദിശ മറന്നാലും വെളിച്ചമേകി യേശു എന്നെ വഴി നടത്തിയിടും. കൂടെയുണ്ടല്ലോ, യേശു ഉണ്ടല്ലോ, എന്നുമുണ്ടല്ലോ. ദുഃഖവും കഷ്ടവും എല്ലാം മറന്ന്